ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു കൗണ്ടിങ് കാസ്. കൗണ്ടിങ് കാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം. ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇനി മുതൽ ഇനിയുള്ള നമ്മുടെ ജീവിതം അല്ലെങ്കിൽ ഇനിയുള്ള നമ്മുടെ ആ ഒരു പ്രകൃതി ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂട് തന്നെയായിരിക്കും ഒട്ടുമിക്ക കാലഘട്ടത്തിൽ ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഇതിപ്പോൾ എന്താ പറയുക, മഴ പെയ്യുന്ന സീസൺ ആണെങ്കിലും നമുക്കിപ്പോൾ ചൂടൊക്കെ അത്യാവശ്യം വന്നു തുടങ്ങിയുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനകത്ത് നമ്മൾ കാറിലാണ് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും എ സി ഇട്ടായിരിക്കും യാത്ര ചെയ്യണം. പക്ഷേ നമ്മൾ വണ്ടി നിർത്തിയിടണം ഒന്ന് ആലോചിച്ചൊക്കെ, നമ്മൾ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യണം അല്ലെങ്കിൽ നമുക്കിപ്പോൾ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. എസ്പെഷ്യലി നമ്മളിപ്പോൾ ടാക്സി ഡ്രൈവേഴ്സ് അങ്ങനത്തെ ആൾക്കാരൊക്കെ നോക്കുകയാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ സിറ്റുവേഷനകത്ത് ഒരുപാട് പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, സാധാരണ രീതിയിലേക്കാളും കൂടുതൽ പെട്രോൾ, ഇപ്പോൾ എ സി ഇട്ട് നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ ഒരുപാട് വലിച്ചെടുക്കും, നമ്മുടെ പൈസ പോകും, അങ്ങനത്തെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പോൾ പെട്രോൾ വണ്ടി ആയാലും ഡീസൽ വണ്ടി ആയാലും അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ, നമ്മളിപ്പോൾ ഒരു മണിക്കൂർ എ സി ഇട്ടിട്ട് കാറിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര പെട്രോൾ വലിക്കും, എത്ര പെട്രോൾ ബേണാവും, നമുക്ക് എത്ര രൂപ നഷ്ടമുണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി. ഇതിപ്പോൾ എനിക്ക് എല്ലാ വണ്ടിയുടെയും വീഡിയോ എല്ലാ വണ്ടിയുടെ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒട്ടനവധി വണ്ടികൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഡാറ്റ എടുത്തിരിക്കുന്നത് ഒരു ഗൂഗിളിൽ നിന്നാണ്, ഗൂഗിളിൽ നിന്ന് ഒരു എക്സ്പെരിമെൻ്റ് ചെയ്തിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺബോർഡ് ഡയഗ്നോസ്റ്റിക്സ് ചെക്കപ്പ് ചെയ്തതിന് ശേഷം വന്നേക്കുന്ന റിസൾട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് 1000 cc വണ്ടികളിലും 1200 cc വണ്ടികളിലും നടത്തിയേക്കുന്ന ഒരു ചെക്കപ്പായിട്ടാണ് ഈ റിസൾട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, 100% നമുക്ക് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ഏകദേശം ഒരു 95% ഇതിനെ വിശ്വസിക്കാം. അപ്പോൾ ഈ ഒരു റിസൾട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാൻ പോകുന്നത്. ഇപ്പോൾ വിത്ത് എ സിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ, വിത്തൗട്ട് എ സിയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എത്ര പെട്രോളാണ് ഇത് കൺസ്യൂം ചെയ്യണം, അങ്ങനെ കാർ എത്ര പെട്രോൾ ബേണാക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് പറയാൻ പോകണം. ഇപ്പം ഞാൻ ജസ്റ്റ് നോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ പറയാൻ പോകണം. ഓക്കെ, അപ്പോൾ ഇത് സാധാരണ രീതിയിൽ ഒരു 1000 cc ഉള്ളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തരണമെങ്കിൽ അതിൻ്റെ RPM 800 RPM ആയിരിക്കും കാണുക, 800 ആയിരിക്കും കാണിക്കുക RPM. അപ്പോൾ ഇതിൻ്റെ സാധാരണ രീതിയിൽ നമ്മൾ വിത്തൗട്ട് എ സിയിലാണെന്നുണ്ടെങ്കിൽ 0.18 gallons per hour ആണ് കണക്ക് വെച്ചത്. ഗാലൻസ് ഞാൻ ലിറ്ററിലേക്ക് കണക്ക് തിരിച്ചിട്ട് ഞാൻ പറയും, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോട്ട് ചെയ്തേക്കാം. എന്നുണ്ടെങ്കിൽ കണക്ക് പ്രകാരം 0.18 gallons per hour വിത്തൗട്ട് എ സി. ഇനിയിപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഒരു എ സി ഇടുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എ സി ഇടുകയാണ്, വിത്ത് എ സി ആണെന്നുണ്ടെങ്കിൽ അത് നേരെ ഈ 0.18 എന്നുള്ളത് ഏകദേശം ഡബിൾ ആവും. എന്നുണ്ടെങ്കിൽ 0.34 തൊട്ട് 0.36 per gallon വരെ ഫ്യൂവൽ ബേണാക്കും. മനസ്സിലാവണ്ടോ? ഇനി അതിൻ്റെ ഇത് പറഞ്ഞുതരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എ സി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ RPM എന്നുള്ള സംഭവം റേസ് ആവും, നമ്മൾ 200 കൂടിയിട്ട് 1000 എത്തും. ഓക്കെ, ഇനി ഞാൻ ഇതിൻ്റെ ലിറ്റർ കണക്ക് പറഞ്ഞുതരാം, എത്ര ലിറ്റർ കണക്ക് ബേണാവും എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ വിത്തൗട്ട് എ സിയിലാണെന്നുണ്ടെങ്കിൽ 0.64 liter എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ലിറ്ററിൻ്റെ 0.64 liter ആണ് ഇത് ഒരു മിനിറ്റിൽ, ഒരു ഒരു മണിക്കൂർ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ 0.64 liter കത്തും, നമ്മൾ പെട്രോൾ കത്തിപ്പോവും. ഓക്കെ, ഇനി വിത്ത് എ സി, വിത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞ വിത്തൗട്ട് എ സി ആണ് സാധാരണ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ വിത്ത് എ സി നമ്മൾ എ സി ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ലിറ്റർ കത്തും ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ 1000 cc വണ്ടിയാണെന്നുണ്ടെങ്കിൽ 1.24 liter per hour ഇത്രയും കത്തും. ഇത് ഈ ഇപ്പോൾ ഈ 1000 cc എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒട്ടും മൈലേജ് ഇല്ലാത്ത വണ്ടിയിൽ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്യരുത്. നോർമലായിട്ട് സ്റ്റാൻഡേർഡായിട്ട് ഒരു 16 kilometer തൊട്ട് 18 kilometer ഇടയിൽ മൈലേജ് കിട്ടുന്ന 1000 cc വണ്ടികളാണ് ഈ ടെസ്റ്റ് നടത്തിയിട്ട് പുറത്തേക്ക് വന്നതാണോ. ഇനി നിങ്ങൾ പോയിട്ട് ഒരു എന്താ പറയുക, 8 kilometer 10 kilometer മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക് വണ്ടികൾ, പഴയ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നല്ല വ്യത്യാസങ്ങൾ കാണും. ഞാൻ ഒരു ആവറേജ് നല്ല രീതിയിൽ മൈലേജ് തരുന്ന വണ്ടിയുടെ ഫ്യുവൽ ബേണിംഗ് കപ്പാസിറ്റി ആണ് ഈ പറയണം. ഓക്കെ, ഇനി നമ്മൾ 1200 cc ഉള്ള എഞ്ചിനകത്ത് ഈ ഒരു ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കൂടി ഞാൻ പറഞ്ഞേക്കാം. ഇപ്പോൾ 1200 cc എഞ്ചിൻ ഐഡിലായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ എ സി ഇടാതെ നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ 0.17 gallons per hour ആണ് ഫ്യൂവൽ ബേണാക്കണം. ഓക്കെ, പക്ഷേ നമ്മൾ എ സി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചെറിയൊരു ഡിഫറൻസ് ആണ് വരുന്നത്, 0.26 gallons per hour ആണ് എ സി ഓൺ ആക്കി കഴിഞ്ഞാൽ അവിടെ വരുന്ന ഒരു ചേഞ്ച്. മനസ്സിലാണല്ലേ? അപ്പോൾ ഇനി ഗ്യാലൻ കണക്ക് മാറ്റി ഞാൻ ലിറ്ററിലേക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്ത് ഇത് ഈ ലിറ്റർ കണക്ക് പറഞ്ഞേക്കാവുമ്പ് നമ്മൾ സാധാരണ രീതിയിൽ ഒരുപാടൊക്കെ സംശയമുണ്ട്. ഇപ്പോൾ എ സി ഓൺ ചെയ്തിട്ട് ഫാൻ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞെങ്കിൽ ഫ്യൂവൽ ബേണാവുമെന്ന് ചോദിക്കുന്നത്, അതിനകത്ത് യാതൊരു വ്യത്യാസങ്ങളും വരാൻ പോകില്ല. കാരണം നമ്മൾ എ സി ഓൺ ചെയ്യാതെ ഫാൻ ഇട്ടാലും എ സി ഓൺ ചെയ്തിട്ട് ഫാൻ ഇട്ടാലും ഏകദേശം സെയിം ഫ്യൂവൽ കൺസംഷൻ തന്നെയായിരിക്കും, വ്യത്യാസങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇനി ലിറ്റർ കണക്കിനകത്തേക്ക് പറയുമ്പോൾ വിത്തൗട്ട് എ സിനകത്ത് 0.64 liter per hour ആണ് ബേൺ ആവുന്നത് വിത്തൗട്ട് എ സിയിൽ. വിത്ത് എ സി ആണെങ്കിൽ അത് 0.90 liter per hour ആവും.
മനസ്സിലാവില്ലേ എന്നുണ്ടെങ്കിൽ എന്താ പറയുക ടോട്ടൽ നമ്മുടെ പൈസ ഇപ്പോൾ 80 രൂപയാണ് അല്ലെങ്കിൽ 85 രൂപയാണ് നമുക്ക് ഇപ്പോൾ പെട്രോളിന് ഇനി വരാൻ പോണ പൈസ എന്നുണ്ടെങ്കിൽ അതിൻ്റെ 0.90 ലിറ്റർ 90% എന്നുണ്ടെങ്കിൽ 1.0 എന്ന് പറയുമ്പോൾ ഒരു ലിറ്റർ ആയി എൻ്റെ 0.90 ലിറ്റർ ആണ് ഒരു മണിക്കൂറിൽ കത്താൻ പോണം. അപ്പോൾ വളരെ എന്നുണ്ടെങ്കിൽ ഒരു ലിറ്ററിൻ്റെ ഏകദേശം മുക്കാഭാഗം ഈ ഒരു വിത്ത് എ സിയിൽ കത്തും. 1200 cc എഞ്ചിൻ, അത് ഞാൻ പറയുകയാണ് സ്റ്റാൻഡേർഡ് മൈലേജ് തന്നെ വണ്ടിയാണ്. നമുക്ക് ഒട്ടും മൈലേജ് ഇല്ലാത്ത വണ്ടിയുടെ കണക്കെടുത്തിട്ട് ഇതിട്ട് കമ്പയർ ചെയ്യരുത്. ഓക്കെ, മിനിമം ഒരു 14 to 18 km മൈലേജ് തന്നെ വണ്ടികളുടെ കണക്കാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയത് മനസ്സിലാവണം. അപ്പോൾ ഒരുപാട് ചോദിക്കും ഇപ്പോൾ ഡീസലിന് എന്തായിരിക്കും കണക്കുന്നത്. അപ്പോൾ ഡീസലിന് പറയുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഈ ഒരു റേഷ്യോ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. കാരണം ഡീസലിൻ്റെ റേറ്റ് എനിക്ക് എങ്ങനെയും കിട്ടിയില്ല, അതിൻ്റെ പേരിലാണ് ഞാൻ ഇത് ഇൻക്ലൂഡ് ചെയ്യാത്തത്. അപ്പോൾ പെട്രോൾ എഞ്ചിൻ്റെ മാത്രമാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, ഡീസലായാലും ഏകദേശം ഈ ഒരു എറൗണ്ടൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു കണക്ക് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഡെയിലി ഡെയിലി ഇങ്ങനത്തെ യൂസ്ഡ് കാർ റിവ്യൂസും അതേപോലെ ഇങ്ങനത്തെ ഉപകാരപ്രദമായിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരുന്നതാണ്. താങ്ക് യു, താങ്ക്സ് ഫോർ വാച്ചിങ്.